നമ്മളിതുവഴി ജീവിച്ച് കടന്നു പോയതിന് എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടാക്കിയിരിക്കണം. ഒരു വീഡിയോ എങ്കിലും ചെയ്തിരിക്കണം, 2 പുസ്തകമെങ്കിലും എഴുതിയിരിക്കണം, 4 പ്രഭാഷണങ്ങളെങ്കിലും ചെയ്തിരിക്കണം. താവോ ഇതിന് അനുകൂലമേ അല്ല. നിങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത് വളരെ സൗമ്യതയോടെ ആയിരിക്കണം. നിങ്ങൾ ഇതുവഴി കടന്നു പോയതിൻ്റെ യാതൊരു ലക്ഷണവും അവശേഷിപ്പിക്കാതെ വേണം പോവാനായിട്ട്. കരിയിലകൾ വീണ ഒരു സർഫസിന് മുകളിൽ ഒരു ശബ്ദവും ഉണ്ടാകാതെ ശ്രദ്ധാപൂർവം നടന്നു പോകുന്ന ഒരു മനുഷ്യനെ പോലെ സൗമ്യനായി നിങ്ങൾ ഇതുവഴി കടന്നു പോയതിന് യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ യാത്രയാവണം. നദി മുറിച്ച് കടന്നയാൾ നദിയിൽ അയാൾ കടന്നു പോയതിൻ്റെ യാതൊരു അടയാളങ്ങളും ശേഷിപ്പിക്കുന്നില്ല. നിങ്ങളതിൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ ഒരോളവും തിരയും ഉണ്ടാകുന്നെങ്കിലും കാലെടുത്ത് മാറ്റിക്കഴിഞ്ഞ നിമിഷങ്ങൾക്കകം അത് നിങ്ങളുടെ യാതൊരു തെളിവും അവശേഷിപ്പിക്കുകയില്ല.